ബൈബിളിലെ പഴയ നിയമത്തിലും ക്രിസ്തുവർഷം 4-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ചിലപ്പതികാരം എന്ന തമിഴ് കാവ്യത്തിലും മലയാള നാടോടി പാട്ടുകളിലും പരാമർശിക്കുന്ന ഏലം 5000 വർഷങ്ങൾക്ക് മുൻപ് മധ്യപൂർവ്വ ദേശങ്ങളിൽ കൃഷി ചെയ്തിരുന്നതായി ചരിത്രരേഖകളിൽ കാണാം. വ്യാപാര മേഖലകളിൽ ക്രയവിക്രയം ചെയ്തിരുന്ന പ്രധാന സുഗന്ധവിളയായിരുന്നു ഏലം. കൃഷി മനുഷ്യൻ്റെ ആദ്യകാലം മുതൽ തന്നെ മനുഷ്യൻ സമൂഹമായിട്ട് ജീവിച്ചു തുടങ്ങിയ കാലം മുതൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം മനുഷ്യൻ്റെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുന്നത് കൃഷിയിൽ കൂടി തന്നെയാണ്. അതിന് ഭക്ഷണവും മറ്റ് വരുമാന മാർഗങ്ങളും മറ്റ് ജീവിതത്തിന് വേണ്ടതായ മറ്റ് വസ്തുക്കളും ലഭിക്കുന്നത് കൃഷിയിൽ കൂടിയാണ്. ഭക്ഷണ സാധനമാണെങ്കിലും വസ്ത്രത്തിനാണെങ്കിലും വീട് നിർമ്മാണത്തിനും എല്ലാത്തിനും മനുഷ്യൻ്റെ കൃഷി ആവശ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് നിലനിൽക്കേണ്ടത് മനുഷ്യൻ്റെ നിലനിൽപ്പിനും ആവശ്യമാണ്. മനുഷ്യൻ്റെ പോപ്പുലേഷൻ ജനസംഖ്യ വർദ്ധിക്കുന്നതനുസരിച്ച് കൃഷിക്കും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് കൂടുതൽ മേഖലകളിലും കൂടുതൽ ആവശ്യം നിറവേറ്റുന്നതനുസരിച്ച് കൂടുതൽ സ്ഥലത്തും കൂടുതൽ ഉൽപ്പാദനവും നടത്തി കൃഷി മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതായ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഒരു തൊഴിലായിട്ടും ആണ് മനുഷ്യൻ അധികം കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഞ്ഞളും ഇഞ്ചിയും പോലെ തന്നെ സിഞ്ചിബറേസി സസ്യകുടുംബത്തിൽപ്പെട്ട ചെടിയാണ് ഏലം. ഭൂനിരപ്പിൽ നിന്ന് 2 മുതൽ 5 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ചെടി. മണ്ണിനടിയിലുള്ള പ്രഗന്ധങ്ങളിൽ നിന്നാണ് ഇവ മുളച്ചു പൊന്തുന്നത്. പൂങ്കുലകൾ ഉണ്ടാകുന്ന ശരങ്ങളുടെയും ഉറവിടം ഈ പ്രഗന്ധങ്ങൾ തന്നെയാണ്. ശരങ്ങളിൽ ഉണ്ടാകുന്ന പൂങ്കുലകളാണ് ക്രമേണ ഏലക്കയായി രൂപാന്തരം പ്രാപിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് സ്പൈസസ് പേരിലാണ്. കാരണം അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഏലമാണ്. ഇടുക്കിയിലെ ഏലം ലോകപ്രസിദ്ധമാണ്. ലോകത്തെ ഏറ്റവും നിലവാരമുള്ള ഏറ്റവും ഗുണമുള്ളതായ സ്പൈസസ് ഏലം ഇടുക്കി ജില്ലയിൽ നിന്നുള്ളതാണ്. ഇത് ഇവിടുത്തെ കർഷകരുടെ ഒരു പ്രധാന വരുമാന മാർഗമാണ്, അവരുടെ തൊഴിലാണ്, അവരുടെ ജീവിത മാർഗമാണ്. അത് ശരിക്കും ഇവിടുത്തെ കർഷകർക്ക് ഒരു ഈശ്വരൻ നൽകിയ ഒരു വരദാനമായിട്ട് തന്നെ ഇതിനെ കണക്കാക്കാൻ പറ്റും.